നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ ഒപ്പിട്ടാലേ അത് നിയമമാകൂ. സാധാരണഗതിയിൽ സംശയങ്ങളുണ്ടെങ്കിൽ അവ ദൂരീകരിച്ചതിന് ശേഷം ബില്ലിൽ ഗവർണർമാർ ഒപ്പിടുകയാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായി 8 ബില്ലുകളുടെ മേൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടയിരിക്കുകയാണ്. ഒടുവിൽ സഖികെട്ട് സുപ്രീംകോടതിയെ സമീപിക്കേണ്ടി വന്നു. തമിഴ്നാട്ടിലും സമാന സാഹചര്യമാണുള്ളത്. അവരും സുപ്രീംകോടതിയിലെത്തി. ഇതിന് പുറമെ പഞ്ചാബിലും ആം ആദ്മി സർക്കാരും ഗവർണർക്കെതിരെ സുപ്രീംകോടതിയിൽ ഹർജി നൽകി. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ അടയിരിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും ജനപ്രതിനിധിയല്ലെന്ന് സ്വയം മനസ്സിലാക്കണമെന്നുമാണ് ഹർജികൾ പരിഗണിക്കവേ ചീഫ് ജസ്റ്റിസ് ഡിവൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് തുറന്നടിച്ചത്. കഴിഞ്ഞ ദിവസം കേരള ഗവർണർ മാധ്യമങ്ങളോട് സംസാരിക്കവേ താൻ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നുള്ള സന്ദേശമാണ് നൽകിയത്. സംസ്ഥാനത്തിൻ്റെ പ്രവർത്തന ശൈലിയെ പ്രതിപക്ഷ നേതാക്കളുടെ സ്വരത്തിൽ ഗവർണർ കുറ്റപ്പെടുത്തുകയാണുണ്ടായത്. ഗവർണർ ഒപ്പിടാനുള്ള 8 ബില്ലുകളിൽ 2 വലിയ വിവാദങ്ങൾക്കിടയാക്കിയതാണ്. സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റി പകരം ഉന്നത നിലവാരമുള്ളവരെ നിയമിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബില്ലാണൊന്ന്. ചാൻസലർ എന്ന നിലയിൽ സർവകലാശാലകളുടെ ഭരണത്തിൽ ഗവർണർ അതിരുകടന്ന് ഇടപെടാൻ തുടങ്ങിയപ്പോഴാണ് സർക്കാർ ഇങ്ങനെയൊരു ബില്ല് ആലോചിക്കുകയും കൊണ്ടുവന്നതും. മറ്റൊരു വിവാദമായ ബില്ല് ലോകായുക്തയിൽ അപ്പീലില്ലാതെ നിലവിലുള്ള വ്യവസ്ഥ മാറ്റി മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന ഒരു അപ്പലറ്റ് സംവിധാനം കൊണ്ടുവരുന്നതാണ്. ഗവർണർക്ക് തൻ്റെതായ ന്യായങ്ങളുണ്ടെങ്കിലും ജനാധിപത്യ രീതിയിൽ കാര്യങ്ങൾ വിലയിരുത്തിയാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്കാണ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അധികാരമുള്ളത്. ഗവർണർ ജനപ്രതിനിധിയല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്തവരല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയാണ് ഗവർണർമാർ. ഗവർണർമാരെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പ്രഗത്ഭരായ നിരവധി ഗവർണർമാർ കാലാവധി പൂർത്തിയാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. തമിഴ്നാട്, ബംഗാൾ, കേരളം, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഗവർണർമാർ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് പലവിധ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇത് ജനാധിപത്യത്തിൻ്റെ സുഗമമായ പോക്കിന് നല്ലതല്ല. ഒരു നിശ്ചിത കാലയളവ് വരെ ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ ബിൽ നിയമമായി കണക്കാക്കാനുള്ള നിയമമാണ് ഇനി ഉണ്ടാകേണ്ടത്. ഇനി അതല്ലെങ്കിൽ ഭാരിച്ച ചെലവിനും ഭരണഘടനാ പ്രതിസന്ധിക്കും ഇടവരുത്തുന്ന ഈ ഗവർണർ പദവി തന്നെ ഓരോരോ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം നിയമിച്ചാൽ പോരെയെന്നും ഭരണഘടനാ വിദഗ്ധർ ആലോചിക്കേണ്ടതാണ്. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.